അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചട്ടിപ്പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടിയ പിന്നെ ഈ റെസിപ്പി നമ്മൾ വിടില്ല, എപ്പോഴും നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതുണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 1/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇട്ട് ഒന്ന് വേവിച്ച് വെച്ചതാണിത്. നമുക്ക് അതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് സവാള ഒന്ന് വാട്ടിയെടുക്കാം. ഞാനിവിടെ 2 ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സവാളയാണ് ഇത്. ഞാനൊരു 8 സവാള എടുത്തിട്ടുണ്ട്. നമ്മളൊരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു 4 സവാള നമുക്ക് ആവശ്യമായിട്ട് വരും. മീഡിയം സൈസുള്ള സവാള ഒരു 4 ആവശ്യമായിട്ട് വരും. ഈ സവാള നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാൻ ഇതിലേക്ക് പറയുന്നതൊക്കെ 2 ചട്ടിപ്പത്തിരിക്കുള്ള സാധനങ്ങളാണ്. അതിൻ്റെ പകുതിയാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ഞാൻ ഇതിൻ്റെ കൂടെ പെരിഞ്ചീരകം കൂടി ചേർത്തിട്ടുണ്ട് അരക്കുന്ന കൂട്ടത്തിൽ. ഇനി അതിൽ പൊടിയുള്ളവർക്കാണെങ്കിൽ പൊടി ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ് എന്നിവ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ചെറുതായി അരിഞ്ഞതാണ്. നമുക്കിതിലേക്ക് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ മിക്സിയിലൊന്ന് കറക്കിയെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കാം. ഇത് മസാലയുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മസാല തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് അപ്പം ചുട്ടെടുക്കാനുണ്ട്. അതിനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ 2.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു 2 ചട്ടിപ്പത്തിരിക്കുള്ളതാണ്. അപ്പോൾ 2 ചട്ടിപ്പത്തിരിക്കുള്ള മാവാണ് ഞാൻ അവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി അളവ് എടുത്താൽ മതിയാവും. ഞാൻ ഇതിലേക്ക് 1 കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇത് നമുക്ക് ബൗളിലേക്ക് ഒഴിക്കാം. നമ്മുടെ മാവിൻ്റെ ഒരു പരുവം ഇതാണ്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അപ്പം ചുട്ടെടുക്കാം. ഞാനിവിടെ 2 തവി മാവ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറിച്ചിട്ട് മറുഭാഗവും ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ അപ്പം റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ആ ബാറ്റർ കൊണ്ടുള്ള
അപ്പം ഫുള്ള് ചുട്ടെടുക്കാം. ഇനി നമുക്ക് അപ്പം മുക്കിയിട്ട് ഒഴിക്കാനുള്ളൊരു ബാറ്ററാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഹാൻഡ് ബീറ്റർ കൊണ്ടാണ് ഞാനിവിടെ ബീറ്റ് ചെയ്യുന്നത്. നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. ഞാൻ ഇവിടെ ഹാൻഡ് ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് മിൽക്ക് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഇതുപോലത്തെ ഒരു കടായി പാൻ എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു അപ്പം എടുത്തിട്ട് അത് നേരത്തെ നമ്മുടെ മുട്ടയും പാലും ചേർന്നിട്ടുള്ള മിശ്രിതത്തിലേക്ക് ഇതുപോലെ ഒന്ന് മുക്കിയെടുത്ത് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് കീറാതെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്ത് വെച്ചിട്ടുള്ള കസ്കസാണ്. ഇതും കൂടെ നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്ത അപ്പവും ഇതുപോലെ മാവിൽ മുക്കി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ മസാല ഇട്ട് കൊടുക്കാം. അതുപോലെ കസ്കസും ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഒരു 7 അപ്പം ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാനും. നമ്മളിപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്നിട്ടുള്ള മുട്ടയുടെ കൂട്ട് ഇതുപോലെ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കസ്കസും കൂടെ ഇട്ടിട്ട് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ചട്ടകോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ അരികൊക്കെ ഒന്ന് വിടർത്തി കൊടുക്കാം. എന്നിട്ട് മറ്റൊരു പാൻ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അപ്പ് ആൻഡ് ഡൗൺ ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് മറുഭാഗം കൂടെ ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചട്ടിപ്പത്തിരി റെഡിയായി കഴിഞ്ഞു. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.